ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജയ്. എല്ലാവർക്കും ടെക് കോർണർ മലയാളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് AC വയറും DC വയറും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് ഒരു സുഹൃത്ത് കമന്റ് ചെയ്താണ് ഇതിനെ പറ്റി വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വരാറുണ്ട്, ഇന്നത് വീഡിയോ ചെയ്യുമോ എന്ന്. ഈ കമന്റ്സ് എല്ലാം നമ്മളൊരു വേർഡ് ഫയലിൽ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ വീഡിയോസ് മാക്സിമം സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ചിലരുടെ കമന്റുകൾ ചിലപ്പം വീഡിയോ വരാൻ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ടാവാം. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, അതൊന്നെങ്കിൽ നമ്മൾ ജോലിക്കിടയ്ക്ക് സമയം കിട്ടാറില്ല. അതിൽ തന്നെ നമുക്ക് ഈ കമന്റ്സ് വരുന്നതിൽ നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്നതായിരിക്കും നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നമുക്ക് അറിയുന്നതാണെങ്കിൽ പോലും നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്തിട്ടും നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നമ്മൾ അറിയുന്നത് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ ഇത് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് കുറച്ച് കണ്ടന്റ് ആയിട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടെ അധികം കണ്ടന്റ് വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ അറിവ് നേടിയിട്ടാണ് നമ്മളിത് ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില കണ്ടന്റുകൾ ചിലപ്പോൾ വൈകുന്നുണ്ടാവാം. എങ്കിലും എന്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഒരുമാതിരി മിക്ക കമന്റ്സിനും നമ്മൾ വീഡിയോസ് എടുത്തു കൊടുക്കാറുണ്ട്, കുറച്ച് വൈകിട്ടാണെങ്കിലും. അതുകൊണ്ട് തന്നെ ചിലരുടെ കമന്റ്സ് നമ്മൾ വീഡിയോ വന്നിട്ടില്ല എങ്കിൽ ആരും വിഷമിക്കേണ്ട. അവരുടെ വീഡിയോസ് ഉടനെ നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയുടെ കണ്ടന്റിലേക്ക് പോകാം. അപ്പൊ അതുപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് പോസ്റ്റിംഗ് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാൻവേയുടെ പോക്കറ്റ് മൾട്ടിമീറ്ററിന്റെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ 5ാമത്തെ ചോദ്യം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കണ്ടന്റിലേക്ക് വരാം. അപ്പം DC വയർ AC വയർ തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ DC വയർ AC വയർ എന്ന് പറയുന്നതിലും എനിക്ക് ഇത്രയൂടെ കറക്റ്റായിട്ട് തോന്നുന്നത് DC കേബിളും AC കേബിളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാലും അതിൽ തെറ്റൊന്നുമില്ല. വയറും കേബിളും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഉടനെ തന്നെ അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ആദ്യം തന്നെ ഒരു കേബിൾ നമുക്കറിയാം എന്തിനാ കേബിൾ ഉപയോഗിക്കുന്നത്. ഒരു ഏരിയയിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് നമുക്ക് പവറിനെ എത്തിക്കുവാൻ വേണ്ടി വൈദ്യുതിയെ സഞ്ചരിക്കാനുള്ള ഒരു പാതയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു മീഡിയമാണ് നമ്മുടെ ഈ കേബിൾസ് എന്ന് പറയുന്നത്. ഇനി AC കേബിളും DC കേബിൾ, AC നമുക്കറിയാം ഓൾട്ടർനേറ്റിംഗ് കറണ്ട്, DC ഡയറക്ട് കറണ്ട്. പക്ഷെ DC കേബിളിനെ പറ്റി നമുക്ക് അതിന് മാത്രം പരിചയം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മൾ വീട്ടിലൊന്നും DC അപ്ലയൻസസോ DC ട്രാൻസ്മിഷനോ നമ്മുടെ ഒന്നും DCയെ സംബന്ധിച്ചല്ല. DC വളരെ ഇൻഡസ്ട്രിയലില് കൺട്രോൾ കാര്യങ്ങളിലും അങ്ങനെ പല ചെറിയ ഏരിയസിൽ മാത്രമാണ് ഇന്ത്യയിൽ ഇന്ന് DCs ഉപയോഗിക്കുന്നത്. അതേസമയം AC നമുക്കെല്ലാം പരിചയം, നമ്മുടെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും AC-യിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന AC കേബിളുകൾ നമുക്ക് പരിചയമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ DC കേബിൾ നമുക്ക് എവിടെയാണ് പ്രസക്തമാകുന്നത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. DC കേബിൾ നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിലെ ഒരു സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ DC വയേഴ്സ്, DC കേബിൾസ് ഉപയോഗിക്കുന്നത് സോളാർ പ്ലാന്റ്സ് അല്ലെങ്കിൽ സോളാർ സിസ്റ്റം, സോളാർ പാനലിൽ നിന്ന് ഇൻവേർട്ടറിലേക്ക് നമുക്ക് വരുന്ന DCs ആണ്. ആ ഒരു വയറിങ്ങിനാണ് നമ്മൾ പ്രത്യേകിച്ചും ഇപ്പോൾ DC കേബിളുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിൽ നമ്മൾ വല്ല DC കണക്ഷനുകളൊക്കെ കൂടുതൽ ഫീൽഡ് വയറിങ്ങിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഈ DC കേബിൾസ് യൂസ് ചെയ്യാറുണ്ട്. എങ്കിലും ഒരു മെജോറിറ്റി ഈ DC കേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം വേണമെങ്കിൽ ഇന്ത്യയിലെ സാഹചര്യം വെച്ച് നമുക്കൊരു സോളാർ കേബിൾ എന്ന് വേണമെങ്കിലും പറയുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. സോളാറിന് വേണ്ടി ഉപയോഗിക്കുന്ന കേബിളാണ് നമ്മുടെ DC കേബിൾ. ഇനി ഇത് തമ്മിലുള്ള മെയിൻ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ ഒന്നാമത്തെ വ്യത്യാസം ഇൻസുലേഷനിലാണ്. നമ്മുടെ ഒരു നോർമൽ AC കേബിൾ എടുത്ത് നോക്കിയാൽ നമുക്കൊരു കണ്ടക്ടർ കാണാം, അതിന്റെ പുറത്തൊരു ഇൻസുലേഷൻ കാണാം. പക്ഷെ ഒരു DC കേബിൾ നോക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ പുറത്ത് ഒരു ഇൻസുലേഷൻ അല്ല, 2 ഇൻസുലേഷൻ ഉണ്ട്. ഒന്നിന്റെ മേളിൽ ഒരു പ്ലാസ്റ്റിക് ഒരു എക്സ്ട്രാ ഇൻസുലേഷൻ കൂടെ ഒരു DC വയറിൽ ഉണ്ടായിരിക്കുന്നതാണ്. അത് നമുക്കറിയാം DC വയർ സോളാർ കേബിൾസ് ഒക്കെ നമുക്കറിയാം നമ്മുടെ ടെറസിലും അങ്ങനത്തെ ഒരു മാതിരി ഫീൽഡിലും പറമ്പിലും ഒക്കെ ആയിരിക്കാം അത് ഉപയോഗിക്കുക. അപ്പോൾ അത് മാക്സിമം എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അതായത് ചൂടത്തും തണുപ്പത്തും ഒക്കെ ഉപയോഗിച്ചാലും കുഴപ്പം വരാത്ത രീതിയിലുള്ള സേഫ്റ്റി ഉറപ്പുവരുത്തുന്നതായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡബിൾ ഇൻസുലേഷൻ വെച്ചിട്ടാണ് സേഫ്റ്റിയും അത് ഹൈ ടെമ്പറേച്ചറും പ്രഷറിലും ഒക്കെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നും വരാത്ത രീതിയിലാണ് അതിന്റെ ഒരു DC കേബിളിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. കൂടാതെ ഒരു DC കേബിൾ എന്ന് പറയുന്നത് XLPO ഇൻസുലേഷൻ ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. XLPO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് ലിങ്ക്ഡ് പോളി ഒളിഫീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസുലേഷൻ മെത്തേഡാണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. അതെന്ന് പറയുന്നത് അതിന്റെ ഇൻസുലേഷൻ തന്നെ ഒരു ഹൈ ടെമ്പറേച്ചർ പ്രഷറിലാണ് ആ ഇൻസുലേഷൻ ചെയ്യുന്നത്. കൂടാതെ ആ XLPO മെത്തേഡിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു ഹാലജൻ ഫ്രീ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അത് തീയിലൊക്കെ പെട്ട് കഴിഞ്ഞാലും നമുക്ക് ഒരു വിഷവാതകങ്ങളൊന്നും അത് പുറപ്പെടുവിക്കില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിലും അത് വളരെയധികം എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനമാണ്
ഈ നമ്മുടെ DC കേബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രത്യേകത വ്യത്യാസം എന്ന് പറയുന്നത് ഇൻസുലേഷനിലാണ്. ഇനി രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഇത് ഒരു DC കേബിൾ എന്ന് പറയുന്നത് ടിൻഡ് കോപ്പർ ആണെന്ന് പറയും. ടിൻഡ് കോപ്പർ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ DC കണ്ടക്ടേഴ്സിൽ നമ്മുടെ ഓരോ സ്ട്രാൻഡ്സ് കേബിൾസിലും ഒരു സിങ്ക് കോട്ടിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. അത് സിങ്ക് കോട്ടിംഗ് കൊടുത്തിരിക്കുന്നത് ഒരു ഹൈ ടെമ്പറേച്ചറിലും അതുപോലെ തന്നെ റസ്റ്റിംഗിലും എൻവയോൺമെന്റ് ബാക്കി ഫാക്ടേഴ്സിൽ നിന്നുമൊക്കെ നമ്മുടെ കേബിൾസിനെ സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് സിങ്ക് കോട്ടിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സിങ്ക് കോട്ടിംഗ് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു സോളാർ കേബിൾസ് അല്ലെങ്കിൽ DC കേബിൾസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് ഒരു കോപ്പർ കേബിൾസ് ആണെങ്കിൽ പോലും അതിനെ നമുക്കൊരു അലൂമിനിയം കേബിൾ ആയിട്ടായിരിക്കും തോന്നുക. അലൂമിനിയം കേബിളിന്റെ കളറിലായിരിക്കും. അപ്പോൾ ഇത് ഒരു പ്രത്യേകതയാണ് AC കേബിളിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ DC കേബിൾ. അതായത് അതിന്റെ കണ്ടക്ടേഴ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോ സ്ട്രാൻഡ്സിലും ഒരു സിങ്ക് കോട്ടിംഗ് കൂടി ഉണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ കറന്റ് ക്യാരിങ് കപ്പാസിറ്റി തന്നെയാണ്. ഇത് തന്നെയാണ് ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്. ഒരു സോളാർ കേബിൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സോളാർ പാനലിൽ നിന്ന് ഇൻവെർട്ടർ വരെ വരുന്നത് ഒരു ഹൈ DC കറന്റ് ആണ്, ഒരു ഹൈ DC കറന്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഹൈ കറന്റ് കപ്പാസിറ്റി നമ്മുടെ ഒരു DC കേബിൾസിലുണ്ട്, AC കേബിൾസിൽ ഇല്ല. നമുക്കിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു DC 4² കേബിളിന്റെ എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഒരു AC 10² കേബിൾ തരിക. അപ്പൊ അതിന് മാത്രം വ്യത്യാസമുണ്ട്. അപ്പോൾ DC കേബിൾ ഉപയോഗിക്കേണ്ടത് AC കേബിൾ ഉപയോഗിച്ച് കൂടെ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവിടുത്തെ പ്രശ്നം ഇതാണ്, ഈ കറന്റ് ക്യാരിങ് കപ്പാസിറ്റി നമുക്ക് പ്രോപ്പർ ആയിട്ട് നമ്മുടെ ഇൻവെർട്ടറിൽ അതിന്റെ വോൾട്ടേജ് ആൻഡ് കറന്റ് കിട്ടില്ല എന്നതാണ്, അവിടെ ഡ്രോപ്പ് ആകും എന്നതാണ് അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ കറന്റ് ക്യാരിങ് കപ്പാസിറ്റി അതും ഒരു വളരെ ഇമ്പോർട്ടന്റ് പ്രത്യേകതയാണ് AC കേബിളും DC കേബിളും നമ്മൾ നോക്കുമ്പോൾ. ഇനി വേറൊരു പ്രധാന വ്യത്യാസം നമുക്ക് കാഴ്ചയിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒന്നാണ്, ഈ ഞാൻ പറഞ്ഞു ഓരോ നമ്മുടെ കേബിൾ എടുത്ത് നോക്കിയാൽ അതിൽ ഓരോ ത്രെഡ് പോലെയാണ്, സ്ട്രാൻഡ്സ് ആണ്. കുറെ സ്ട്രാൻഡ്സ് കൂടി ചേരുന്നതാണ് നമ്മൾ ഒരു വയർ കേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ട്രാൻഡ്സിന്റെ തിക്നെസ് ഡയ, ഓരോ ചെറിയ സ്ട്രാൻഡ്സിന്റെ ഡയ എന്ന് പറയുന്നത് ഒരു DC കേബിളിനെ സംബന്ധിച്ച് വളരെ ചെറുതായിരിക്കും AC കേബിളിനെ വെച്ച് നോക്കുമ്പോൾ. DC കേബിളിന്റെ സ്ട്രാൻഡ്സ് എന്ന് പറയുന്നത് നമുക്ക് വളരെ നാരുകൾ പോലെ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. നാരുകൾ പോലത്തെ സ്ട്രാൻഡ്സ് ആയിരിക്കും നമ്മുടെ DC കേബിൾസിൽ വരുന്നത്. AC കേബിൾസിന്റെ കുറച്ചും കൂടെ കട്ടിയുള്ള, കുറച്ചും കൂടെ ഡയ ഉള്ള സ്ട്രാൻഡ്സ് ആയിരിക്കും ആ കേബിളുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു DC കേബിൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അതിന്റെ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ DC കേബിൾ വാങ്ങാൻ സാധിക്കുന്ന ഒരു അത്യാവശ്യം നല്ല ബ്രാൻഡുകൾക്കും ഈ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതുമാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മൾ DC കേബിൾ എന്ന് പറയുമ്പോൾ അതിന്റെ TUV സർട്ടിഫൈഡ് ആയിരിക്കണം, അതുപോലെ തന്നെ MNRE സർട്ടിഫൈഡും കൂടെ ആവണം. അപ്പോൾ MNRE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, മിനിസ്ട്രി ഓഫ് ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഒരു പവർ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ അതിന്റെ ഒരു സർട്ടിഫിക്കേഷൻ കൂടെ ഇപ്പോൾ ഈ ഒരു കേബിൾസിന് കൊടുക്കാറുണ്ട്. അപ്പൊ MNRE സർട്ടിഫിക്കേഷനും TUV സർട്ടിഫൈഡും ആയിരിക്കും മിക്കവാറും നമ്മുടെ DC കേബിൾസ് എന്ന് പറയുന്നത് ഇന്ത്യയിലേക്ക് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പക്ഷെ AC കേബിൾ ഈ ഒരു MNRE സർട്ടിഫൈഡ് ഒന്നും ആവണമെന്നില്ല. അപ്പോൾ ഇത്രയുമാണ് ഒരു DC കേബിളും AC കേബിളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ നോക്കി, ഒന്നാമത് ഇൻസുലേഷൻ ആയിരുന്നു, പിന്നെ കറന്റ് ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്, പിന്നെ ടിൻഡ് കോപ്പർ ആണ്, പിന്നെ സർട്ടിഫിക്കേഷൻ. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും ഒരു DC കേബിളും AC കേബിളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒരു ചെറിയൊരു തമ്പ് റൂളും കൂടെ ഞാൻ പറയാം. അതായത് നമ്മൾ കേബിൾ സൈസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ AC ഒരു തമ്പ് റൂൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമുക്ക് വയർ സൈസ് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന്. അതുപോലെ തന്നെ DC വയർ സൈസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ ഒരു തമ്പ് റൂൾ ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പം ടോട്ടൽ ലോഡ് എന്ന് പറയുന്നത് 20 ആംപിയർ ആണ് എങ്കിൽ 20/5 ചെയ്താൽ മതി. അപ്പൊ നമുക്കൊരു 4 കിട്ടും. അപ്പൊ ആ ഒരു 4² കേബിള് നമുക്ക് അവിടെ ഉപയോഗിക്കാം എന്നതാണ് പറയുന്നത്. 20 ആംപിയർ വരെയുള്ള ഇതിൽ, അതായത് എത്രയാണോ ലോഡ് അത് /5 ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മുടെ ഒരു നോർമലി നമ്മുടെ കേബിൾ സൈസ് എന്ന് പറയുന്നത്. ഇതൊരു തമ്പ് റൂളാണ്. അപ്പം ഇത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ദൂരം നമ്മുടെ സോളാർ പാനലും ഇൻവെർട്ടറും തമ്മിൽ വളരെ ദൂരമൊക്കെ ഉണ്ടെങ്കിൽ ഈ റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മൾ പ്രോപ്പർ ആയിട്ട് ആ കേബിൾ സൈസ് ഫോർമുല തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് വയർ സൈസ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. അതല്ല, ചെറിയ ദൂരമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു തമ്പ് റൂൾ വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് വയർ സൈസ് കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, ഒരു mm സൈസുള്ള കേബിളിൽ 5 ആംസ് നമുക്ക് ഈ സ്മൂത്ത് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ് ഈ ഒരു കാൽക്കുലേഷൻ വെച്ച് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് 20 ആംപ് ആകുമ്പോൾ 4 mm 25 ആണെങ്കിൽ 25/5 ചെയ്യുക. അങ്ങനത്തെ രീതിയിൽ നമുക്ക് തമ്പ് റൂൾ വെച്ച് വയർ സൈസ് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മുടെ ഗിയോവേയുടെ സാൻവാ പോക്കറ്റ് മൾട്ടിമീറ്ററിന്റെ ഗിയോവേയുടെ 5ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, XLPO എന്നൊരു വേർഡ് നമ്മൾ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് XLPOയുടെ ഫുൾ ഫോം, അതുപോലെ തന്നെ അതിന്റെ പ്രധാന ഗുണം എന്താണ്? അപ്പൊ ഇതാണ് ഇന്നത്തെ ചോദ്യം.
തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ലിങ്കിന് താഴെയാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. ആ ലിങ്ക് നമ്മൾ യൂട്യൂബ് വീഡിയോയുടെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യുക. അങ്ങനെ 10 ചോദ്യങ്ങൾക്കും ശരി ഉത്തരം നൽകുന്ന ഒരാൾക്കായിരിക്കും നമ്മുടെ സാൻവ മൾട്ടിമീറ്റർ ഗിവ് അവേ ആയിട്ട് നൽകാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.